ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു കോമ്പറ്റിറ്റി ക്രാക്കർ. ഞാൻ ആശ വിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഇപ്പം ഞാൻ കേറ്റിട്ട് കാറ്റഗറി 1, 2, 3 ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ യൂട്യൂബ് ചാനലിലും അതോടൊപ്പം തന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലും ഒക്കെയുണ്ട്. അപ്പം മിക്കവരും ഇപ്പോൾ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയമാണ്. ഒരുപാട് കോഴ്സ് വരാറുണ്ട്. ഇനിയുള്ള ദിവസം പഠിച്ചാൽ കിട്ടുമോ? ഇനി ഇത് എങ്ങനെയാണ്? ഇതൊക്കെ പ്രാവർത്തികമാകുമോ? അതോ പഠിക്കുന്ന വേസ്റ്റ് ആകുമോ? കഴിഞ്ഞ പ്രാവശ്യം ഇതിനേക്കാളും കൂടുതൽ ഞാൻ ട്രൈ ചെയ്തു, ഇതോട്ട് എനിക്ക് ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല. അതോടൊപ്പം തന്നെ HSA എന്ന് പറഞ്ഞ ഒരു പേടി വരുന്നു. LPUPO ശരിക്കും എഴുതാൻ സാധിച്ചില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് വിഷമതകളാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പം ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെയൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണമെന്ന്. ഇത് നിങ്ങളുടെ പഠനത്തിന് ഏതെങ്കിലും ഒരു രീതിയിൽ സഹായിക്കാൻ സഹായിക്കും അല്ലേ? ഉറപ്പാ. അപ്പം ഞാൻ പറയുന്ന ടിപ്സ് ഒന്ന് നോക്കിക്കേ. ടോട്ടൽ പലപ്പോഴും ഉദ്യോഗാർത്ഥി പരാജയപ്പെടുന്നതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവില്ലായ്മയല്ല. എന്താണെന്നറിയാമോ? പരീക്ഷ എങ്ങനെയാണെന്നുള്ള ഒരു ശരിക്കുമുള്ള ഒരു അവബോധമില്ല. അതായത് 150 മാർക്കിൽ എങ്ങനെയാണ്, 150 മാർക്കിന് എങ്ങനെ ടൈം മാനേജ്മെൻറ്റ് ചെയ്യണമെന്ന് അറിയില്ല. 150 മാർക്കിൽ ഏതൊക്കെ സബ്ജക്റ്റുകൾ അവർ കൈകാര്യം ചെയ്യണമെന്ന് അവർക്കൊരു ധാരണയുണ്ടാവില്ല. ചിലരും ഇപ്പോൾ ചോദിക്കും, K3ക്ക് വേണ്ടി ഞാൻ മലയാളവും പഠിക്കണോ ഇംഗ്ലീഷും പഠിക്കണോ? ചിലരുടെ ധാരണയാണ് രണ്ടും പഠിക്കണം. അത് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് എടുത്താൽ മതി നിങ്ങളവിടെ. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏത് ലാംഗ്വേജിലാണ് അത് എനിക്ക്, അതായത് ഞാൻ രണ്ടിലും കൂടെ. ഇപ്പോൾ ചിലർ പറയും ഞാൻ മലയാളവും ഇംഗ്ലീഷും പഠിക്കാം, എന്നിട്ട് ലാസ്റ്റിൽ എളുപ്പമുള്ളത് ട്രൈ ചെയ്യാം. അപ്പം അത് നിങ്ങൾക്കെന്ന് പറയാം, നിങ്ങളുടെ പഠനം അങ്ങനെ പഠിക്കുകയല്ല. നിങ്ങൾ ഏതാണോ നിങ്ങളുടെ സബ്ജക്റ്റ് അതിൽ തന്നെ ഊന്നി നിൽക്കുക. മലയാളമാണെങ്കിൽ മലയാളത്തിൽ തന്നെ ഊന്നി നിൽക്കുക, നിങ്ങൾ പഠിക്കുക. പിന്നീട് ചിലർക്ക് പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടൈം മാനേജ്മെൻ്റ് ഒരു ധാരണയും ഉണ്ടാവില്ല. 150 മാർക്കിന് ഇത്ര സമയമേ ഉള്ളൂ, അറിയാം എല്ലാ കാര്യങ്ങളും അറിയാം എന്നുണ്ടെങ്കിൽ പോലും ഇത് ഇത്ര സമയത്തിനുള്ളിൽ നമ്മൾ എഴുതി ബോധിപ്പിച്ചെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ നമ്മൾ പാസ്സാകുന്നത്. അപ്പോൾ മോഡൽ എക്സാം എഴുതി നോക്കാത്തതിൻ്റെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇനിയുള്ള ദിവസം ഇപ്പം ഞാൻ KTET എക്സാമിന് ഇപ്പോൾ കുറച്ച് നാളായിട്ട് പരിശീലന രംഗത്തുള്ള ആളാണ്. ഈ ഒരു 3-4 വർഷം കൊണ്ട് ഞങ്ങൾ ചെയ്ത ഒരു സ്ട്രാറ്റജിയിൽ ഒരുപാട് കുട്ടികൾ പാസ്സായിട്ടുണ്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഓൺലൈൻ ക്ലാസ്സുകളിൽ കൂടെ. അപ്പം ചിലവർക്കൊക്കെ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ്സുകളിലേക്ക് എത്തിയിട്ട് പാസ്സാകുന്നവരുണ്ട്. അവരോടൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ചില ട്രിക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ടോട്ടൽ മാർക്കിനെ ബേസ് ചെയ്ത് വേണം പഠിക്കാനായിട്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ സിലബസ് എടുത്ത് വെച്ച് സിലബസുകൾക്കിടയിലൂടെ ഫസ്റ്റ് പോർഷൻ കഴിഞ്ഞു, ഒന്നാമത്തെ ചാപ്റ്റർ കഴിഞ്ഞു, അതിൻ്റെ ഒരു പോർഷൻ പഠിച്ചു, അത് കഴിഞ്ഞ് അതിൻ്റെ സബ് ഹെഡിങ് പഠിച്ചു, അങ്ങനെ പോകാനുള്ള സമയമില്ല അല്ലേ? അതിന് പകരമായിട്ട് എന്താ, ടോട്ടൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് ആ ക്വസ്റ്റ്യൻ പേപ്പറിനെ വെച്ചിട്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നമ്മൾ തന്നെ ഒരു ടൈം ടേബിൾ കുട്ടികൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് എല്ലാ വിഷയങ്ങൾക്കും പ്രാധാന്യം കൊടുക്കും. മനസ്സിലാവുന്നുണ്ടോ? അവരുടെ ടോട്ടൽ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. ഇപ്പോൾ K3 വരികയാണെങ്കിൽ സൈക്കോളജി 40 മാർക്ക്, പെഡഗോഗി 30 മാർക്കാണ്. സൈക്കോളജിയിൽ ഒരുവിധം ഒരു 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഒരു 30 മാർക്ക് അല്ലെങ്കിൽ 25 മാർക്ക് നേടാൻ പറ്റുമോ? പെഡഗോഗിയിലും ഇതുപോലെ തന്നെയാണ്, ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും എന്ത് ചെയ്യാൻ പറ്റും? ഒരു 20 മാർക്ക് പോട്ടെ, ഏറ്റവും കുറഞ്ഞ 20 മാർക്കെങ്കിലും നേടാൻ പറ്റും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സബ്ജക്റ്റ്, നിങ്ങളുടെ സബ്ജക്റ്റ് ഉണ്ട്, അതോടൊപ്പം തന്നെ ലാംഗ്വേജ്, ഏതാണോ ലാംഗ്വേജ് ആ ലാംഗ്വേജ് നോക്കിക്കേ, ഇംഗ്ലീഷോ മലയാളമോ. 30 മാർക്കിലെ കുറച്ച് ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്ത് പഠിക്കുക, നോൺ ഗ്രാമർ സെഷൻ കൂടുതലായിട്ട് പഠിക്കുക, വൊക്കാബുലറി കൂട്ടുക, മോർ നമ്പർ ഓഫ് ഓരോ ദിവസവും 2 മണിക്കൂറെങ്കിലും ലാംഗ്വേജിന് വേണ്ടി വെച്ച് കഴിഞ്ഞാൽ ടോട്ടൽ മാർക്ക് കൂടിക്കൂടി വരും. നിങ്ങൾക്ക് ആ 30 മാർക്കിൽ എത്രമാത്രം സേഫ് സൈഡിൽ എത്തണോ ലാംഗ്വേജിൻ്റെ മാർക്ക് കൂട്ടുക. അത് കഴിഞ്ഞ് അതിനോടൊപ്പം തന്നെ നല്ല അതിനേക്കാളും ഉപരി പ്രാധാന്യം കൊടുക്കേണ്ടതാണ് നിങ്ങളുടെ സബ്ജക്റ്റ്. മാത്സ് ഒക്കെയാണ് 50 മാർക്ക് നമുക്ക് ചെയ്യാൻ സമയം കിട്ടാത്തത്. പക്ഷേ സോഷ്യൽ സയൻസോ മലയാളമോ ഒക്കെ തന്നെ നിങ്ങൾ ടൈം മാനേജ്മെൻറ്റ് കൃത്യമായി പാലിക്കുന്ന ഒരാളും ക്വസ്റ്റ്യൻ പേപ്പറിൽ കൂടെ ക്വസ്റ്റ്യൻസ് ധാരാളം വായിച്ചു പോയിട്ടുള്ള ആളുമാണെങ്കിൽ വളരെ വേഗം തന്നെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ടോട്ടലി നിങ്ങൾ ഈ 90 മാർക്കിലേക്ക് ജനറൽ കാറ്റഗറിയിൽ ഉള്ളവർ പോലും എത്താൻ വേണ്ടി നിങ്ങൾക്ക് 15 ദിവസം അല്ലെങ്കിൽ 20 ദിവസം മതി. 15 ദിവസം കൊണ്ട് മാക്സിമം നിങ്ങൾക്ക് 15 ദിവസം ഒരു 4 മണിക്കൂർ അല്ലെങ്കിൽ 5 മണിക്കൂർ നിങ്ങൾ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ക്ലിയർ ചെയ്യാനുള്ള പോർഷനേ ഉള്ളൂ. കാരണം നിങ്ങൾ പലപ്പോഴും കേട്ടതാണ്, നിങ്ങളുടെ സബ്ജക്റ്റാണ്, നിങ്ങൾ പഠിച്ച വസ്തുതകളാണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. ഒരുപാട് ട്വിസ്റ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഒന്നും കേട്ടിട്ടില്ല, ഉണ്ടാകാറില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഒരു പ്രശ്നം, ടൈം മാനേജ്മെൻറ്റ്, മോഡൽ എക്സാംസ് എഴുതാതിരിക്കുക, അതോടൊപ്പം തന്നെ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് തീർക്കണം എന്ന് വാശി പിടിക്കുക. അത് നടക്കുകയില്ല. കാരണം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് ക്ലിയർ ചെയ്യാൻ സാധിക്കത്തില്ല. സിലബസ് മൊത്തമായിട്ട് തീർത്ത് നമുക്കിനി പരീക്ഷ എഴുതാൻ സാധിക്കില്ല. അതിന് പകരമായിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ചോദിക്കുന്ന പോർഷൻസിനൊക്കെ പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. ഓക്കെ, ഇനി അത് കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്നവരല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു പരിശീലനം എടുക്കുന്നതാണ്
എപ്പോഴും നല്ലത്. പരിശീലന ക്ലാസ്സുകൾ നൽകുമ്പോൾ അതൊരു ക്യാപ്സൂൾ ഫോർമാറ്റിലേക്ക് ഇന്ന ഇന്ന ക്ലാസ്സുകൾ ഇന്നതാണ് പ്രധാനപ്പെട്ടത് എന്ന് പറഞ്ഞ് നമ്മുടെ അധ്യാപകർ പറഞ്ഞു കൊടുക്കും. അപ്പോൾ തീർച്ചയായിട്ടും 15 ദിവസമേ ഉള്ളൂ എങ്കിലും ഇപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾ ക്ലാസ് ജോയിൻ ചെയ്യുക. മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട് നമ്മുടേത്, നമ്മുടെ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ യൂട്യൂബ് ക്ലാസ്സുകളല്ല, ആപ്ലിക്കേഷനിൽ കൂടെ ക്ലാസ്സുകൾ പർച്ചേസ് ചെയ്ത് തന്നെ നിങ്ങൾ ക്ലാസ്സുകളിലേക്ക് വരിക. കാരണം ഇനിയുള്ള സമയം ഇത് പഠിച്ചിട്ട് ഇനി കാര്യമുണ്ടോ എന്നൊക്കെ വിചാരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ചിലപ്പോൾ ഇങ്ങനെ വിചാരിച്ചിട്ട് ചിലപ്പോൾ നല്ലൊരു ചാൻസ് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു പോകും അല്ലേ. ആ ഒരു ചാൻസ് നിങ്ങൾ കാണാതിരിക്കരുത്. അതുകൊണ്ട് എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് 15 ദിവസം കൊണ്ട് 2 മാർക്ക് വെച്ച് കിട്ടിയാലും 30 മാർക്ക് കിട്ടും നിങ്ങൾക്ക് അല്ലേ. അത് മതിയായിരിക്കും നിങ്ങൾക്ക് പാസ്സാകാൻ അല്ലേ. കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങൾക്ക് സംഭവിച്ച തെറ്റുകൾ ഈ പ്രാവശ്യം വരുത്താതിരിക്കുക. നല്ല കോൺഫിഡൻസോടുകൂടി ഇനിയുള്ള ദിവസം 5 മണിക്കൂർ 4 മണിക്കൂർ പഠിച്ചും പാസ്സാകാൻ സാധിക്കും നിങ്ങൾക്ക്. ഓരോരുത്തർക്കും അതിനുള്ള കോൺഫിഡൻസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അപ്പം വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോടൊപ്പം. ഓൺലൈൻ ക്ലാസ്സുകളിലേക്ക് ഇപ്പോൾ അഡ്മിഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ക്രാഷ് കോഴ്സുകളും ഒക്കെ ക്ലാസ്സുകളായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ വേഗം തന്നെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ തന്നിരിക്കുന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ഒക്കെ ആകാം. അപ്പം അടുത്ത വീഡിയോയുമായി കാണാം. താങ്ക് യു സോ മച്ച്.